ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഞാനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മാതാജിക്ക് അസൗകര്യമുള്ളത് കൊണ്ട് ഞാനാ വന്നിരിക്കണം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ നിങ്ങള് 7-ാം അധ്യായം അല്ലെ, ലെവൽ 2 ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനാണ്. അതില് ലെവൽ 2-ലെ 7-ാമത്തെ അധ്യായത്തിലേക്ക് വന്നു അല്ലേ. അതില് എത്ര ശ്ലോകം വരെയാണ് എന്ന് അറിയാമോ ഇപ്പൊ നിങ്ങൾ കണ്ടത്? 15. 1 മുതൽ 15 വരെ എടുത്തു. 15 മുതൽ 15 വരെ എടുത്തു. ഓക്കെ ഓക്കെ. 16 മുതൽ ജ്ഞാന വിജ്ഞാന യോഗമാണ് അല്ലെ. ഏതൊന്നിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ പിന്നെ മറ്റൊന്നും അറിയാൻ ബാക്കിയില്ലയോ. ആ അറിവ്, അതാണ് യഥാർത്ഥ ജ്ഞാനം. അത് അനുഭവിക്കുക, അതാണ് നമ്മുടെയൊക്കെ യഥാർത്ഥ ലക്ഷ്യം. അതെങ്ങനെ സാധ്യമാവും? ഒരു സംശയത്തിനും ഇട നൽകാതെ ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അങ്ങനെ നമ്മളോട് പറഞ്ഞു തന്നു കൊണ്ടിരിക്കുകയാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ പറയുന്നത് തന്നെയാണ് സത്യം അല്ലെ. ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നുണ്ടായി നിലനിന്ന് ഭഗവാനിൽ തന്നെ ലയിക്കുകയാണ്. അപ്പോ നമുക്ക് ആ ഭഗവാന്റെ വാക്കുകളോട്, അതുപോലെ ഭഗവാനിന്റെ നിർദ്ദേശങ്ങള്, അതുപോലെ ഭഗവാനില്, ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനില് ശ്രദ്ധ വേണം. ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം. അത് പിന്നെ അനുഭവമാവണം നമുക്ക്. എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത് അതൊക്കെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ് അല്ലെ. അപ്പൊ അതൊക്കെ നമ്മള് കൃത്യമായിട്ട് ശ്രദ്ധ വേണം. നല്ല ഗുരുവിലും ഭഗവാനിലുള്ള ഭക്തി, അതാണ് നമ്മെ പുരോഗതിയിലേക്ക് എത്തിക്കുക. ഒരു കുട്ടി ജയിലിലാണ് ജനിക്കണേ. അപ്പൊ വിചാരിക്കുകയാണ് അവിടെ തന്നെ വളരും. അപ്പോഴും വിചാരിക്കുകയാണ് ഇതാണ് ലോകം. കുറച്ച് വലുതാവുമ്പോഴോ ചിലർ പുറത്തു പോണ കാണാം. മറ്റു ചിലവര് അകത്തേക്ക് വരുന്നു. എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് വരുന്നു കുട്ടിക്ക് അറിയണില്ല. കുറച്ച് വലുതാവുമ്പോൾ പുറത്തു പോകാൻ അവസരം കിട്ടിയപ്പോഴാണ് ഇത്രയും നാള് ഞാൻ തടവിലായിരുന്നു എന്നാ കുട്ടി മനസ്സിലാക്കുന്നത്. ഇതുപോലെ നമ്മളൊക്കെ ജനിക്കുന്നത് ഈ മായാബന്ധനമാകുന്ന തടവറയിലാണ് നമ്മൾ ജനിക്കുന്നത്. ഇതിന് പുറത്ത് നമ്മൾക്ക് അറിയില്ല എന്താണ്. ഈ തടവറയിൽ നിന്ന് പുറത്തു കടക്കണം എന്നുള്ള ആ ചിന്ത വരണം നമുക്ക്. ഭഗവത് കൃപയുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ പുറത്ത് കടക്കാൻ സാധിക്കും. അതിനായിട്ടാണ് ഭഗവാൻ ഓരോരോ ഉപദേശങ്ങള്, നമുക്ക് നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതൊക്കെ പ്രാവർത്തികമാക്കണം അല്ലെ. ലൈഫിൽ അപ്ലൈ ചെയ്യണം. വെറുതെ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. അപ്പോ ഈ പ്രപഞ്ചമാകെ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്നറിയാം. നമ്മളിപ്പോ ഇതുവരെ പഠിച്ചു അല്ലെ. അപ്പോ ഒരു ഛാന്തോക്യോപനിഷത്തിലെ ഒരു കഥ പറയട്ടെ. ഉദ്ദാലക മഹർഷി ഉണ്ട്. അദ്ദേഹത്തിന്റെ മകൻ ശ്വേതകേതു. ഇപ്പോ
ഈ സർവം ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരനെങ്കിൽ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് പിതാവിനോട് ചോദിക്കുകയാണ്. ഉദ്ദാലക മഹർഷിയോട് ശ്വേതകേതു ചോദിക്കുകയാണ്. അപ്പൊ ഉത്തരം പറഞ്ഞില്ല മുനി. മഹർഷി പറഞ്ഞു, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവരൂ, കുറച്ച് ഉപ്പ് കൊണ്ടുവരൂ, എന്നിട്ട് ആ ഉപ്പ് അതിലിടൂ, അത് കലക്കി. ഇപ്പൊ ഉപ്പ് കാണുന്നില്ല അല്ലേ? എന്നാ രുചിച്ചു നോക്കൂ. രുചിച്ചു നോക്കി, പാത്രത്തിൽ ഉപ്പില്ല, പക്ഷെ രുചിച്ചപ്പോൾ അറിഞ്ഞു അല്ലെ, പ്രപഞ്ചവ്യാപിയായ ഭഗവാനെ കൂടാതെ ഈ ഒരു സ്ഥലവും ഈ പ്രപഞ്ചത്തിലില്ല. പക്ഷെ അത് നമുക്ക് അനുഭവവേദ്യമാവണം. എങ്ങനെയെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഉദ്ദാലക മഹർഷിയോട് മകൻ ശ്വേതകേതു പിന്നെയും ചോദിക്കുന്നുണ്ട്, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും എങ്ങനെ ഭഗവാന് നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അതിനും ഉത്തരമല്ല പറഞ്ഞത്, ഒരു ടാസ്ക് കൊടുക്കുക ചെയ്തത്. പറഞ്ഞു, ആശ്രമമുറ്റത്ത് പടർന്ന് പന്തലിച്ച ഒരു ആൽമരം, അതിന്റെ ഒരു കായ പറിച്ചു കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് പിളർന്നു നോക്കാൻ പറഞ്ഞു. അതിനകത്ത് എന്താണ് ചോദിച്ചു. കുറെ തരികള്. അപ്പൊ തരിയുടെ അകത്ത് എന്താണ്? ഒന്നും കാണുന്നില്ല തരിയുടെ അകത്ത്. ഈ ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്നാണ് ഈ കാണുന്ന പടർന്ന് പന്തലിച്ച ആൽമരം ഉണ്ടായത് എന്ന് വിശ്വസിക്കാനാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലായത് അല്ലെ, ആ ഭഗവാൻ സർവവ്യാപിയാണ്. എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ആദി കാരണം, ആദി ബീജം എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ശിഷ്യര്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ദുഷ്കൃതികളെ പറഞ്ഞു അല്ലേ കഴിഞ്ഞ ശ്ലോകത്തില്. ദുഷ്കൃതികൾ ആരൊക്കെയാണ് എന്ന് ആണ് പറഞ്ഞത്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബദ്ധ്യന്തേന രാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരരായ അസുരന്മാര്, ഇത്തരത്തില് 4 കൂട്ടര് ഭഗവാനെ ആശ്രയിക്കുന്നില്ല. എന്നാലോ 16ാമത്തെ ശ്ലോകം സുകൃതികൾ ആരൊക്കെയാണ് എന്നാണ്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുകൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആരൊക്കെയാണ് സുകൃതികളായിട്ടുള്ളവര്? ഭഗവാൻ പല അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. വ്യാസാവതാരം, ഹയഗ്രീവ അവതാരം, ഇതൊക്കെ ജ്ഞാന അവതാരങ്ങളാണ്. ഭഗവാൻ സർവജ്ഞനാണ്. റോയൽ ആയിട്ടുള്ള സീക്രട്സ് ആണ് ഇപ്പൊ നമുക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഭഗവാനെ ആശ്രയിച്ചാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. നമുക്ക് ഇവിടെ ജീവിക്കാൻ എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം അർത്ഥം എന്നുള്ളതിൽ പെടും. അർത്ഥം എന്ന് വെച്ചാല് ഇപ്പോ എന്താണ്, ദുഃഖിതരായിട്ടുള്ളവര് ദുഃഖം വരുമ്പോഴ് ഭഗവാനെ എന്റെ ദുഃഖങ്ങളൊക്കെ മാറ്റി തരൂ എന്ന് പറഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നുണ്ട്. ധനകാംക്ഷികള്, അർത്ഥം ആഗ്രഹിക്കുന്നവര്, അവരും പറയും ഭഗവാനെ എനിക്ക് ധനം വേണം, വീട് വേണം അല്ലെ, മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ. എന്നാൽ ജിജ്ഞാസുക്കളുണ്ട്, അവര് ഭഗവാനെ കുറിച്ച് എന്തൊക്കെയോ ചെറുതായിട്ട്, ഇപ്പൊ നമ്മള് അരണ്ട വെളിച്ചത്തിൽ കാണുമ്പോ ഒന്നും ക്ലിയർ ആവില്ല അല്ലെ. എന്നാൽ നല്ല വെളിച്ചം ഉണ്ടെങ്കിലോ എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുപോലെയാണ് നമ്മളിപ്പോ ഭഗവാനെ അറിയുന്നില്ല, കുറച്ച് എന്തൊക്കെയോ അറിയാം അല്ലെ, നല്ല വ്യക്തതയില്ല നമുക്ക്. അതുപോലെ ജിജ്ഞാസുക്കള് കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിക്ക് അറിയാം ഭഗവാനാണ് സർവജ്ഞൻ, ഭഗവാന്റെ ആ സർവേശ്വരത്വം ബോധ്യമുണ്ട്. എന്നാലും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആ ജ്ഞാനി ശ്രമിക്കും. ആ ജ്ഞാനിക്ക് വേറെ ഒന്നും വേണ്ട, അർത്ഥം വേണ്ട, ദുഃഖ നിവൃത്തി വേണ്ട, ധനകാംക്ഷയില്ല, ഒന്നുമില്ല, ഭഗവാനെ മാത്രം മതി എന്നുള്ള അത് ജ്ഞാനി.
ധാർമ്മികവും നൈതികവും സാമൂഹികവുമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായണ ഭഗവത് ഭക്തരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിനെത്തുന്ന ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധഭക്തന്റെ സത്സംഗമുണ്ടായാൽ പരിശുദ്ധി നേടി പരമഭക്തരാവും. ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലർ ചിലപ്പോൾ ശുദ്ധഭക്തരുമായി ബന്ധപ്പെടാൻ വരുന്നു. 4 വിഭാഗം സുഹൃതികളെ കണ്ടു. ദുഃഖിതരായിട്ടുള്ളവര് എല്ലാവരും ഭഗവാന് ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരും ഭഗവാന്റെ ഭക്തര് തന്നെയാണ്. ദുഃഖനിവൃത്തിക്കായിട്ട് ഭഗവാനെ സമീപിക്കുന്നവരും, അർത്ഥം ചോദിച്ചു കൊണ്ടുവരുന്നവരും, ജിജ്ഞാസുക്കളും, ഏറ്റവും കൂടുതൽ ഭഗവാന് ഇഷ്ടം ജ്ഞാനികളെയാ. പരമസത്യത്തെ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വരുന്നവരെയാണ് ഭഗവാന് കുറച്ചും കൂടെ ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്റെ സത്സംഗം ഉണ്ടാവുമ്പോൾ ഇവരൊക്കെയും ആ തലത്തിൽ നിന്ന് മുകളിലെ തലത്തിലേക്ക് വരും. ഉന്നതമായിട്ടുള്ള തലങ്ങളിലേക്ക് പോകാൻ ഈ ഭക്തർക്കൊക്കെയും സാധിക്കും. പ്രയത്നം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഭൗതിക ലോകത്തിലെ നിരാശ മാത്രമാണ് അല്ലെ മിക്കവർക്കും. അങ്ങനെ അവരും ശുദ്ധഭക്തരുമായിട്ട് സംഘമുണ്ടാവുമ്പോൾ അവരും പുരോഗതി പ്രാപിക്കുന്നു എന്നാണ്. 17ാമത്തെ ശ്ലോകം. ഭഗവാനെ അറിഞ്ഞ് ആ ആനന്ദത്തിൽ മുഴുകിയ ആളാണ് ഭഗവാന് പ്രിയൻ എന്നാണ്. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥമഹം സജ മമ പ്രിയ. ജ്ഞാനസഹിതമായ ശുദ്ധഭക്തിയുത സേവന നിരതനായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ചുത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ ആരാണ് ഏറ്റവും പ്രിയ ഭക്തൻ എന്നാണ്? ജ്ഞാനസഹിതമായിട്ടുള്ള ശുദ്ധഭക്തിയുത സേവന നിരതനാവുക. ഭഗവാനായിക്കൊണ്ട് മാത്രം എല്ലാ പ്രവർത്തനങ്ങളും അല്ലെ. ഋഷികേശ സേവനം ഭക്തി രുച്യതേ എന്നാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് ഭക്തരിൽ ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ അല്ലെ. ഭഗവാനാണ് ആ ആൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭഗവാനാണ് എൻ്റെ നിത്യബന്ധു എന്ന് അയാൾക്കറിയാം. ബാക്കി ഈ ജന്മത്തിലുള്ള ബന്ധുക്കളൊക്കെ അതൊക്കെ താൽക്കാലികമാണ് അല്ലെ. നമ്മൾ ആ ജീവാത്മാവ്, നമ്മുടെ ആ ആത്മാവ് എത്രയോ ജന്മങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആദ്യം മുതല് നമ്മുടെ ബന്ധു ആരാണ്? ഭഗവാനാണ് നിത്യബന്ധു. ഇപ്പൊ കാണുന്ന ബന്ധങ്ങളൊക്കെ താൽക്കാലികമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാനാണ് നിത്യബന്ധു എന്നറിയുന്ന ആ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവൻ. അയാൾക്ക് എന്നെയും പ്രിയം എന്നാണ്. 17 ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്കും ശുദ്ധഭക്തരാവാം. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക, സേവനത്തിൽ നിരതനാവുക. അതുമാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ ലോകത്തോട് ഇഷ്ടമുള്ളവരെ അങ്ങനെ ജീവിക്കാൻ വിടുക അല്ലെ. എല്ലാവരെയും നിർബന്ധിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഭക്തരാവൂ, ഭഗവാൻ മാത്രം മതി, വേറൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഭഗവാൻ പ്രിയനാണ്. തിരിച്ചും അങ്ങനെ തന്നെ. ജ്ഞാനിയെ ഇഷ്ടമാണ് എന്ന് ഒന്നുകൂടെ പറയാണ് 18ാമത്തെ ശ്ലോകം. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേ മതം ആസ്തിയുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. എല്ലാ ഭക്തരെയും ഇഷ്ടമാണ് അല്ലെ. എല്ലാ തരക്കാരെയും ഭഗവാൻ ഇഷ്ടം തന്നെയാണ്, ഈ 4 കൂട്ടരെയും. എന്നാല് ഭഗവാനെ കുറിച്ചുള്ള ആ ശരിയായി താത്വികമായിട്ട് ഗ്രഹിക്കുന്നത് ആരാണോ അയാള് എന്നിൽ നിന്ന് അന്യനായിട്ട് കരുതുന്നില്ല. ഭഗവാനിൽ നിന്ന് അയാളെ അന്യനായി കരുതുന്നില്ല. അയാൾ എൻ്റെ ദിവ്യ സേവനത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തില് നിശ്ചയമായും എത്തിച്ചേരും എന്നാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ആരാ പറയാ? എന്താ നമ്മുടെ ജീവിത ലക്ഷ്യം?
ഭഗവാനിൽ എത്തിച്ചേരുക. ആ ഭഗവാനിൽ എത്തിച്ചേരണം. ആ സർവോന്നതമായിട്ടുള്ള ആ ആത്യന്തിക ലക്ഷ്യം അത് അവര് നിശ്ചയമായും അവിടെ എത്തും എന്നാണ്. അതിപ്പോ ഈ 4 കൂട്ടര് സുഹൃതികളില് ആര് തന്നെ ആയാലും അവർക്ക് സത്സംഗത്തിലൂടെ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും എന്നാണ്. എല്ലാവരും ആദരണീയർ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ജ്ഞാനിയും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ചെറിയ കുഞ്ഞിനെന്താണ്? അമ്മ മാത്രം മതി, വേറെ ആരും വേണ്ട അല്ലെ? കുറച്ച് വലുതായാലോ അവന്റെ ഇഷ്ടങ്ങളൊക്കെ മാറാൻ തുടങ്ങും. പിന്നെ ഫ്രണ്ട്സ് വേണം, ഗെയിം വേണം എന്നൊക്കെ ആവും അല്ലെ? അപ്പോ ഭഗവാൻ മാത്രം മതി. ആ ജ്ഞാനി അങ്ങനെയാണ്. അമ്മ മാത്രം മതി എന്ന് ഒരു കുഞ്ഞ് ആഗ്രഹിക്കുന്ന പോലെ. അതാണ് ജ്ഞാനിയുടെ ഭാവം. യോഗാവസ്ഥ, ജ്ഞാനാനുഭവം പല ജന്മങ്ങളിലെ സാധന കൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. 19ാമത്തെ ശ്ലോകം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. എന്താ പറയണേ? ഈ ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി ഉണ്ടല്ലോ, ജ്ഞാനി എന്നിപ്പോ നമ്മൾ പറഞ്ഞു ഒരു വിഭാഗം. അവരെങ്ങനെയാണ്? അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷമാണ് അവർ ആ അവസ്ഥയിൽ എത്തുന്നത്, ജ്ഞാനി എന്നുള്ളത്. അപ്പൊ അവർക്കറിയാം കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്നവർ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അങ്ങനെയുള്ള മഹാത്മാക്കള് കുറച്ചേ ഉണ്ടാവുള്ളൂ, ധാരാളം. ഇപ്പോ നമ്മള് ഒരു ഗുരുവായൂര് ഉത്സവം, അവിടെ പോയി ഉത്സവത്തിന് പോകുമ്പോ എന്താണ്, ലക്ഷക്കണക്കിന് പേരുണ്ട് അവിടെ അല്ലെ? പക്ഷെ അവരില് നമ്മൾ ചോദിക്കുകയാണെന്ന് വെച്ചാല് ആർക്കൊക്കെ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട് അറിയാം എന്ന് ചോദിക്കുകയാണെങ്കിൽ വിരലിൽ എണ്ണാവുന്നവർ പോലും പഠിച്ചിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല ഭഗവാനെ കുറിച്ചിട്ട്. അപ്പോ എല്ലാവരും ഭക്തര് എന്നാ പറയാ അല്ലെ? അങ്ങനെയുള്ള പക്ഷേ മഹാത്മാക്കള് വളരെ വിരളമായിരിക്കും എന്നാണ്. ഭക്തിപൂർവം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്കു ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യമെന്നുള്ള ദിവ്യജ്ഞാനം നേടും. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാം എന്നും ഈ പ്രപഞ്ചം സർവകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായ ഒന്നല്ല എന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. ഭഗവാനെ കുറിച്ചുള്ള ആ ദിവ്യജ്ഞാനം ജ്ഞാനിയായിട്ടുള്ള ആ മഹാത്മാവ് നേടിക്കഴിഞ്ഞിരിക്കും എന്നാണ്. ശരീരം പൊള്ളയാണ് അല്ലെ? അതിനൊരു കഴിവും ഇല്ല. മനസ്സും വെറും ഒരു സങ്കല്പാണ്. സത്തയായ ചൈതന്യം ആരാണ്? ജീവാത്മാവാണ് അല്ലെ? പ്രപഞ്ചം മുഴുവൻ ഈ ബ്രഹ്മമെന്ന് തിരിച്ചറിയും ഒരു ജ്ഞാനി. അപ്പൊ നമ്മളൊക്കെ ആരാണ്? ഈ പാമ്പിന്റെ വായിലിരിക്കുന്ന തവളയെ പോലെയാണ് നമ്മള്. നമുക്ക് അറിഞ്ഞുകൂടാ നമ്മുടെ സ്റ്റാറ്റസ് ഏതാണ്, നമ്മുടെ തലം നമുക്കറിയില്ല. അപ്പൊ പാമ്പ് തവളയെ പിടിച്ചു, പാമ്പ് വായ അടച്ചാ കഴിഞ്ഞു അല്ലെ? തവളയുടെ പണി കഴിഞ്ഞു. പക്ഷെ തവളയ്ക്ക് അത് അറിഞ്ഞുകൂടാ. തവള പിന്നെയും മുന്നിൽ കൂടെ പറന്നു പോകുന്ന പാറ്റയെ പിടിക്കാൻ നാവ് നീട്ടാണ് ചെയ്യണത്. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിന്റെ നിരർത്ഥകതയെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. പ്രപഞ്ചം തന്നെ വാസുദേവൻ എന്ന് തിരിച്ചറിഞ്ഞ ജ്ഞാനി പ്രിയപ്പെട്ടവനാണ് എന്ന് പറഞ്ഞു. ഇനി ദേവാരാധനയെ കുറിച്ചാണ് പറയാം. കാമൈസ്തൈർഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയാ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അന്യദേവതകളെ ആരാധിക്കുന്നവരെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഓരോരോ ഭൗതിക അഭിലാഷങ്ങൾ വെച്ചിട്ട് അവര് ഈ ദേവനെ പ്രാർത്ഥിച്ചാല്, ഈ ദേവിയെ പ്രാർത്ഥിച്ചാല് എനിക്ക് അത് ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആരാധിക്കാൻ തുടങ്ങാണ്. അപ്പോ അതിനൊക്കെ പ്രത്യേക നിയമങ്ങള് നിബന്ധനകളൊക്കെ കാണും. ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാഹ്യപ്രകൃതി അത്രത്തോളം ആകർഷിക്കുന്നില്ല. അപ്പൊ മായ ആണ് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നിപ്പിക്കുന്നത്.
പക്ഷെ ഭഗവാൻ കൃഷ്ണനെ ആശ്രയിക്കുന്നവർക്ക് മായ ബാധിക്കില്ല, അല്ലെ? മായാതീതരാവും അവര്. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ ക്ഷണിക സാഫല്യത്തിനു വേണ്ടി ദേവന്മാരെ ആശ്രയിക്കും. ശുദ്ധ ഭക്തർക്കറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണ്, കൃഷ്ണനാണ് സർവേശ്വരൻ, അല്ലെ? ഭക്തർക്ക് അത് ഒരു സംശയത്തിനും ഇട നൽകാതെ ഭക്തർക്ക് അത് അറിയാം. ശുദ്ധ ഭക്തൻ ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. അയാൾ ഭഗവാനെ മാത്രമാണ് ശരണം പ്രാപിക്കുക. അദ്ദേഹം എന്താണോ നൽകുന്നത് അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടും ഒരു ഭക്തൻ എന്നാണ്. പരമാത്മാവ് തന്നെയാണ് എല്ലാം ചെയ്യിക്കുന്നത് എന്നാണ് 21-ാമത്തെ ശ്ലോകം. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാചലം ശ്രദ്ധാം താമേവ വിദദാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. എല്ലാവരുടെയും ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നുണ്ട്, അല്ലെ? പരമാത്മരൂപേണ. ഏത് ദേവതയാണോ, ചിലവർക്ക് ഓരോ വ്യക്തികൾക്കും വിഭിന്ന ചോയ്സാണ്. അപ്പൊ ഏത് ദേവതയാണോ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് ആ പ്രത്യേക മൂർത്തിയില് മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം അയാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും പ്രഭു ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. എല്ലാ ദേവതകളും ദേവന്മാരൊക്കെ ഭഗവാന്റെ തന്നെ അംശമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ഒക്കെ ദാസരാണ്. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം, പ്രഭു ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ അവർക്ക് ഒന്നും നൽകാൻ കഴിയില്ല. സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്ന കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതമാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നതും. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു. അവർ സ്വതന്ത്രരല്ല. എന്റെ കർമ്മഫലങ്ങൾ അനുസരിച്ച ഫലങ്ങൾ എനിക്ക് അനുഭവിക്കണം എന്ന് ഉറപ്പിക്കണം, അല്ലെ? അത് പാകമായി വരുമ്പോ കർമ്മഫലങ്ങള് പക്വതയിൽ അത് നമ്മൾ എന്തായാലും അനുഭവിച്ച് തന്നെ തീർക്കണം, അല്ലെ? ഏത് കഷ്ടപ്പാടിലും ഭഗവാൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്നാണ് സാത്വികര് കരുതുക. ഒരു ഭക്തൻ അങ്ങനെ മാത്രമേ ആവശ്യപ്പെടുള്ളൂ, ആഗ്രഹിക്കുള്ളൂ. 22-ാമത്തെ ശ്ലോകം. സത്തയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമീഹതേ ലഭതേ ച തദകാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അങ്ങനെ വിശ്വാസമുറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഈ ഓരോ ദേവതകളിലൂടെ ഒരു ഭക്തന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്. ഭഗവാന്റെ അനുവാദം ഇല്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടം നിറവേറ്റാനൊന്നും സാധ്യല്ല. ദൈവസന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ജീവന് വിഘ്നങ്ങൾ ഉണ്ടാവും. പ്രാപഞ്ചിക തൃഷ്ണകളൊക്കെ അവർക്ക് വിഘ്നമായി വരും. മറ്റൊന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ മാത്രം ആഗ്രഹിക്കണം. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേഗം എത്താൻ സാധിക്കുള്ളൂ. 23. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ അത്ര ബുദ്ധിമാന്മാര് പ്രഭു ശ്രീകൃഷ്ണനെ മാത്രാണ് ആശ്രയിക്കുക. അതിന് പ്രഭുപാദ് എന്താ ഉദാഹരണം പറയാ? ഒരു വൃക്ഷത്തിന് വേരിൽ വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെ? എല്ലാ ശാഖകളിലും എല്ലായിടയും കിട്ടും. അതുപോലെ നമ്മള് ഭക്ഷണം കഴിക്കുന്നത് എല്ലാ ശരീരാവയവങ്ങൾക്കും എനർജി കിട്ടാനാണ്, അല്ലെ? അതുപോലെ പ്രഭു ശ്രീകൃഷ്ണനെ മാത്രം ആരാധിച്ചാൽ മതി. നമ്മള് മറ്റ് അന്യ ദേവതമാരൊക്കെ അവരാൽ നൽകപ്പെടുന്ന ഫലങ്ങള് അതൊക്കെ തുച്ഛമാണ്, ക്ഷണികമാണ് എന്നാണ്.
അപ്പൊ അങ്ങനെയുള്ള ദേവന്മാരെ പൂജിക്കുന്നവര് അതാത് ദേവതകളുടെ ലോകങ്ങളിലെത്തും. എന്നാൽ കൃഷ്ണ ഭക്തരോ കൃഷ്ണ ലോകത്തിലെത്തും അല്ലെ. അതാണ് നമ്മുടെയൊക്കെ സ്വധാമം. ഭൗതിക ആഗ്രഹങ്ങൾക്കായി ഉപാസന നടത്തുന്ന അല്പബുദ്ധികളെ കുറിച്ച് പറയാണ് 24-ാമത്തെ ശ്ലോകം. അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരംഭാവമജാനന്ദോ മമാവ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെപ്പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട് ഭഗവാന് രൂപമുണ്ട് അല്ലെ. ഭഗവാൻ അരൂപിയല്ല, ഭഗവാൻ ഒരു രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നു. എന്നാൽ ഭഗവത്ഗീത പറയുന്നു ആ ഭഗവാൻ ആരാണ്? പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നു. ആഗ്രഹങ്ങളെ മാറ്റാത്തിടത്തോളം നമുക്ക് ആ പരമാത്മാവിനെ അറിയാൻ സാധിക്കില്ല എന്നാണ്. ദേവാരാധകരൊക്കെ അല്പജ്ഞാനികളാണെന്ന് മുമ്പും പറഞ്ഞു അല്ലെ. ഇവര് അവ്യക്തിഗതവാദികളെ പോലെ തന്നെയാണ്. ഭഗവാൻ ഒരു വ്യക്തി അല്ല എന്ന് പോലും അവർ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് നിരന്തരം കൃഷ്ണാവബോധത്തിൽ മുഴുകി പ്രവർത്തിക്കുക. എന്നാലാണ് ഭഗവാനെ അറിയാൻ കഴിയൂ. ഭക്തിയുത സേവനത്തിലെ ജപാനുഷ്ഠാനം വളരെ പ്രധാനാണ്. നമ്മളൊക്കെ നാമം ജപിക്കണം. വിശിഷ്ടമായ പരമകാരണം ഈ പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് കാണപ്പെടുന്നില്ല? അതാണ് 25-ാമത്തെ ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതേയില്ല. എന്താണ് കാരണം ഭഗവാനെ അറിയാതിരിക്കാൻ? ബുദ്ധിയില്ലാത്തവര് അല്ലെ മറ്റു ദേവതകളെയൊക്കെ ആരാധിച്ചിങ്ങനെ ഇരിക്കും. അപ്പോ അവരുടെ മുമ്പിലൊന്നും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അല്ലെങ്കിൽ ഭഗവത് അനുഭവങ്ങള് ഭഗവാനെ അനുഭവിച്ചറിയാൻ അവർക്കാവില്ല. കാരണം യോഗമായ എന്നുള്ള ഭഗവാന്റെ ആ അന്തരംഗ ശക്തിയാണ് ഭഗവാനെ അവരിൽ നിന്ന് മറയ്ക്കുന്നത്. നമുക്കറിയാം ഭഗവാൻ മനുഷ്യ അവതാരം എടുത്ത് ഇവിടെ വന്ന വേളയില് കൗരവർക്ക് അല്ലെങ്കിൽ ധൃതരാഷ്ട്രര്, ദുര്യോധനന്, ശിശുപാലൻ, കംസൻ അങ്ങനെയുള്ളവരൊക്കെ ഒന്നും ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായ ആ സ്റ്റാറ്റസ് അറിഞ്ഞില്ല. കാരണം എന്താണ്? യോഗമായ എന്നുള്ള അന്തരംഗ ശക്തി അവരിൽ നിന്ന് ഭഗവാന്റെ ആ സ്വസ്വരൂപത്തിനെ മറച്ചു വെച്ചു. അവര് കരുതി ഒരു ഇടയ ചെക്കൻ അല്ലെ, ഒരു പശുവിനെ കാലി മേയിച്ച് നടക്കുന്ന ഒരു ചെക്കൻ, അത്രയ്ക്കേ കരുതിയിട്ടുള്ളൂ അവരൊക്കെ. അപ്പൊ അജനാണ്, അവ്യയനാണ് ഭഗവാൻ എന്നവരൊന്നും അറിയുന്നതേയില്ല. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചുപേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. പരമാനന്ദത്തിന്റെ ഉറവിടമെന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചുവെച്ചു. അപ്പോ എന്തുകൊണ്ടാണ് കാണപ്പെടാതിരുന്നത് ഭഗവാന്റെ ആ മഹത്വം? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ മറിച്ചതാണ്. പരമാത്മാവിനെ നമ്മൾ അറിയണില്ല, എന്നാൽ പരമാത്മാവോ നമ്മളെ ഓരോരുത്തരെയും അറിയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ള കോടാനുകോടി ജീവജാലങ്ങളെ മുഴുവനും ഭഗവാൻ അറിയാം. മാത്രല്ല അവരുടെയൊക്കെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എല്ലാമേ ഭഗവാൻ അറിയാം. അതാണ് 26-ാമത്തെ ശ്ലോകം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന,
പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. പാവല്ലേ ഭഗവാൻ. ഭഗവാനെ എല്ലാവരെയും അറിയാം, എന്നാലോ നമുക്കൊന്നും ഭഗവാനെ അറിഞ്ഞുകൂടാ. എത്ര പതറ്റിക് കണ്ടീഷനാ അല്ലേ. ഭഗവാന് എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുള്ള ആ പണ്ടുണ്ടായത്, ഇന്ന് സംഭവിക്കുന്നത്, മേലിൽ വരാൻ പോണത് എല്ലാമേ അറിയാം. എന്നാലോ ഭഗവാനെ കുറിച്ചിട്ട് ഈ കണ്ട ഈ കോടിക്കണക്കിന് ജീവജാലങ്ങൾ ആർക്കും അറിയണില്ല. ഭഗവാനെ ആരും അറിയാൻ ശ്രമിക്കണില്ല അല്ലേ. ഇപ്പൊ ദേവതകളൊക്കെ നൽകുന്ന വിഭവങ്ങൾ ശാശ്വതമല്ല. ഭഗവാൻ ഇപ്പോ ഒരു കമ്പനിയുടെ സിഇഒ ആണ് വിചാരിക്കുക. ഭഗവാന്റെ കീഴില് കുറെ സിഇഒയുടെ കീഴില് കുറെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും അല്ലെ. ഫൈനാൻസ്, HR, ടെക്നിക്കല് അല്ലെ. അതുപോലെ ഇപ്പൊ നമ്മളുടെ ഈ പ്രപഞ്ചം, ഈ ഭൂമിയിലെ ഹോം മിനിസ്റ്റർ ദുർഗാദേവി ആണ്. എഡ്യൂക്കേഷൻ മിനിസ്റ്ററോ സരസ്വതി ദേവിയാണ് അല്ലെ. ഫൈനാൻസ് മിനിസ്റ്റർ കുബേരൻ. സുപ്രീം ലോർഡ് ഹെഡ് ഭഗവാനാണ് സിഇഒ. അപ്പോ ആർക്കാണ് ഭഗവാന്റെ ആ സർവജ്ഞത്വം അറിയാൻ പറ്റുക? ഭക്തിയോഗം പാലിക്കുന്നവർക്ക് ആ ഭഗവാന്റെ രഹസ്യം, ആ ഭഗവാനെ കുറിച്ചുള്ള തത്വം, സത്യം അത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല? വീണ്ടും 27ാമത്തെ ശ്ലോകം പറയുന്നു, ഈച്ഛാദ്വേഷ സമുദ്ധേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുഞ്ജയനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദന്തങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അങ്ങനെ ഈ രാഗം, ദ്വേഷം ഇതിലൊക്കെ പെട്ടിട്ട് ഇങ്ങനെ വ്യാമോഹിതരാവുന്ന വേളയില് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ എവിടെയാ നേരം അല്ലേ. ഭഗവാനെ കുറിച്ച് മനസ്സിലാവില്ല. രാഗദ്വേഷ മാലിന്യമായിട്ടുള്ള ആ മനോമണ്ഡലത്തില് ഒന്നും തെളിയില്ല ഭഗവാനെ കുറിച്ചിട്ട് ഒന്നും. പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. രാഗദ്വേഷങ്ങളാകുന്ന ദന്തങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ഈർഷ്യാലുവാകുകയും ചെയ്യുന്നു. അപ്പോ ഞാനും ഭഗവാനാണ് എന്ന് ആഗ്രഹിക്കാനാണ്, എന്ന് കരുതാനാണ് ഈ മൂഢാത്മാക്കൾക്കൊക്കെ താല്പര്യം. അതല്ലാതെ ഞാൻ ഭഗവാന്റെ ദാസനാണ്, ഭഗവാന്റെ സേവനമാണ് എൻ്റെ കർത്തവ്യം എന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമാന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. മൂഢാത്മാക്കളൊക്കെ ഭഗവാന്റെ ആ ഭഗവത് ഭാവത്തിലെ ഈർഷ്യാലുക്കളായിട്ടാണ് ഇരിക്കുന്നത്. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്. അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. എന്താണ് ഭക്തി? സാ തു അസ്മിൻ പരമപ്രേമരൂപ. നാരദ ഭക്തി സൂത്രത്തില് ശ്രീനാരദ മുനി പറയാണ്, പരമാത്മാവില് അല്ലെങ്കിൽ ഭഗവാനില് ഉള്ള പരമമായിട്ടുള്ള പ്രേമം, അത് തന്നെയാണ് ഭക്തി. അമൃത സ്വരൂപാച പറയും. ആ പരമപ്രേമം, ആ സ്നേഹം പ്രകടമാവുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഓരോ പ്രവൃത്തി കൊണ്ടാണ്. അപ്പൊ പൂജാദിഷു അനുരാഗ എന്നാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യണം ഭഗവാനോട് ഇഷ്ടമുണ്ടെങ്കിൽ? ഒരു പണച്ചെലവും ഇല്ല അല്ലെ. ഭഗവാനോട് നമുക്ക് ആഗ്രഹം ഉണ്ടായാല് ഭഗവാന് ഇഷ്ടമുള്ള രീതിയിൽ, ഹിതകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഒന്നും ചെലവില്ല. ഒരു തുളസി നടുക. എന്തിനാണ്? ഭഗവാൻ ഒരു മാല കെട്ടാൻ. അതുപോലെ ഒരു ജന്മാഷ്ടമി ഭഗവാന്റെ, നമുക്കൊരു പായസം ഉണ്ടാക്കാം അല്ലെ. അത് ഭഗവാനായിട്ട് ആ പരിശുദ്ധ മനസ്സോടെ ആ ഭഗവാന് അത് സമർപ്പിക്കുക. എല്ലാ കർമ്മവും അതുപോലെ ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. കർമ്മത്തിന് പിന്നില് ഉള്ള നമ്മുടെ ആ ചേതോ വികാരം ഉണ്ടല്ലോ, ആ മനോവൃത്തി, അത് ഭഗവാന് പ്രസന്നതയുണ്ടാവണം എന്നുള്ള ആ ഭാവം, അതാണ് വേണ്ടത്. ആ വസ്തു ദ്രവ്യത്തിന്റെ വലിപ്പമോ അല്ല മൂല്യമോ അതല്ല ഭഗവാൻ നോക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദനനാണ്. ഇപ്പോ നമ്മുടെ ഭാവമാണ് ഭഗവാൻ നോക്കുക. സമൂഹത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മാറി നിൽക്കാം
എന്നാണ് 28-ാമത്തെ ശ്ലോകം പറയുന്നത്. യേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രത. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. എന്താ പറയണേ, മുമ്പുള്ള ജന്മങ്ങളിലും ഈ ജന്മത്തിലും ഒക്കെ പുണ്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപകർമ്മങ്ങളൊക്കെ മാറ്റിക്കളയും. എന്നിട്ട് ഈ ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്നൊക്കെ വിമുക്തരാവും. അല്ലെ, ജയം പരാജയം സുഖം ദുഃഖം അങ്ങനെയുള്ള ദ്വന്ദ്ം അതിൽ നിന്നൊക്കെ വിമുക്തരാവും. അങ്ങനെ അവര് ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യണത്. ശരീരം വാക്ക് അതൊക്കെ നമ്മൾ നിർമ്മലമാക്കാൻ ശ്രമിക്കണം. അല്ലെ, നമ്മുടെ ചിന്ത ശരിയാവണം. അപ്പോഴാണ് നമ്മുടെ പ്രവൃത്തി ശരിയാവുക. തച്ചിന്തനം തത് കഥനം തത് പ്രബോധനം. ശാണ്ഡില്യമുനി പറയാണ്, ആത്മരതി അവിരോധേന ഭഗവത് ധ്യാനം സ്വസ്വരൂപ അനുസന്ധാനം. അതാണ് ഭക്തി. തച്ചിന്തനം ഭഗവാനെ ചിന്തിക്കുക, തത് കഥനം ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, തത് പ്രബോധനം ഭഗവാനെ കുറിച്ചിട്ട് ബോധമുള്ളവരാവുക. അങ്ങനെയാണ് ഭക്തിയിൽ ഉയർന്നു വരാൻ സാധിക്കുക. കർമ്മയോഗം അതാണ് വേണ്ടത്. ഏതു പ്രവൃത്തിയും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. അല്ലെ, കാമനകള് ഫലാസക്തി കൂടാതെ ചെയ്യുക. രാഗദ്വേഷങ്ങളെ ഇല്ലാതാവും. അപ്പോഴ് അശ്വത്ഥാമാവിന് അരിപ്പൊടി കലക്കി കൊടുത്ത് പാലാണ് എന്ന് പറഞ്ഞ് നൽകി. അല്ലെ, അപ്പോ എന്താണ്, അതുപോലെ അറിഞ്ഞൂടാ, പാല് കണ്ടിട്ടില്ലാത്തത് കൊണ്ട് പാലാണെന്ന് അറിയാത്തിടത്തോളം കാലം അത് തന്നെ പാലെന്ന് കരുതാണ്. അതുപോലെ ഭഗവാന്റെ ആ നിസ്വാർത്ഥ സ്നേഹം അത് നമ്മൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അനുഭവിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലാകും നമുക്ക് ഈ ഭൗതികമായ സ്നേഹമൊക്കെ വ്യർത്ഥമാണ്, സ്വാർത്ഥതയാണ്, കാപട്യമാണ് എന്ന്. അല്ലെ, ഇപ്പോ മനസ്സ് എന്ന് പറഞ്ഞാല് ചിന്തകളുടെ ഒരു പ്രവാഹമാണ്. അനുകൂല വഴിയിലൂടെ അതിനെ തിരിച്ചുവിടണം. ആത്മീയ പുരോഗതിക്ക് കൃത്യമായി മനസ്സിനെ എങ്ങനെ ട്യൂൺ ചെയ്യണം. നമ്മള് ആദ്യം ധാമം അങ്ങനെ ധ്യാനം ചെയ്യുക, ഭഗവാന്റെ ധാമത്തെ കുറിച്ചൊക്കെ. പിന്നെ ഭഗവാന്റെ കേളികള് അല്ലെ, ലീലകള്. പിന്നെ ആ കാറുളി വർണ്ണനായിട്ടുള്ള ആ ഭഗവാൻ, കാളിന്തി, പശുക്കള്, പക്ഷികള്, മാനുകള്, പിന്നെ ആ സുന്ദര രൂപത്തിനെ അല്ലെ, ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപമുണ്ടല്ലോ, ആ രൂപത്തിനെ ഇങ്ങനെ കേശാദിപാദം പാദാദികേശം ഇങ്ങനെ കാണണം, ആ മനസ്സിൽ കാണണം. ഏകാഗ്രത കൊണ്ട് അകക്കണ്ണുകൊണ്ട് നമുക്കത് കാണാൻ സാധിക്കണം. ആ രൂപം പിന്നെ ഒരിക്കലും മറക്കരുത്. അപ്പൊ നിരുപാധികമായിട്ട് നിഷ്പക്ഷമായിട്ടാണ് ഭഗവാൻ എല്ലാവർക്കും എല്ലാം ക്ഷേമങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ നിന്ദിക്കുന്നവരും വേണം ഈ ലോകത്തിലെ. എല്ലാവരും ഇപ്പൊ ഭഗവാന്റെ ഭക്തരാവാൻ സാധിക്കില്ല. ആദരിക്കുന്നവരും ഉണ്ടാവും, നിന്ദിക്കുന്നവരും ഉണ്ടാവും. ഭഗവാന്റെ സ്നേഹത്തിനെ തിരിച്ചറിഞ്ഞ് അനുഭവിക്കാൻ സാധിക്കണം. ഭഗവാൻ ഒരു വത്സല പിതാവിനെ പോലെയാണ്. എല്ലാവരോടും സ്നേഹമാണ് ഭഗവാനുള്ളത്. പക്ഷെ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് തിരിച്ചും ഭഗവാനെ സ്നേഹിക്കുന്നില്ല. അതാണ് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കണം. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രാപഞ്ചികതയിൽ നിന്നൊന്നും ശാശ്വത സുഖമില്ല എന്ന് 29-ാമത്തെ ശ്ലോകം പറയുന്നു. ജരാമരണമോക്ഷായ മാമാശ്രിത്യയദന്തിയേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ മധ്യാത്മം കർമ്മജാഖിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവര് വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. എന്താ പറയണേ, ഈ വാർദ്ധക്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ജര മരണം ഇതിൽ നിന്നൊക്കെ മോചനം നേടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാല് ജനിമൃതികൾ വേണ്ട. ആ ചക്രത്തിൽ നിന്നൊക്കെ മോചനം നേടുക. ജനിച്ചാലല്ലേ മരിക്കണ്ടു, അല്ലെ, അല്ലെങ്കിൽ ജരയൊക്കെ നരയൊക്കെ വരുള്ളൂ, ജനിച്ചാലേ വരുള്ളൂ. അതുകൊണ്ട് ജനിമൃതികൾ വേണ്ട എന്ന് വെക്കുക, അല്ലെ. അപ്പോ അങ്ങനെ ഭക്തിഭരിതമായ സേവനത്താല് ഭഗവാനെ ആശ്രയിക്കും. അവർക്ക് ജനിമൃതികൾ ഒഴിവാക്കാൻ പറ്റും, അല്ലെ. പിന്നീട് ഒരു ജന്മം ഉണ്ടാവില്ല.
ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അവര് ബ്രഹ്മനിഷ്ഠരാണ് അല്ലെ, ആത്മാരാമന്മാരാണ്. നമ്മളിപ്പോ ആരാ? നമ്മളൊക്കെ ഇപ്പൊ ഇന്ദ്രിയാരാമന്മാരാ അല്ലെ. പക്ഷേ ആ ഭക്തര് പരിപൂർണ ജ്ഞാനത്തിലെത്തിയവര് ആരാണ്? അവര് ആത്മാരാമന്മാരാണ്. 109. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ പറ്റി അവർക്ക് നന്നായി അറിയാം. വാസ്തവത്തിൽ കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കാൻ അർഹരായുള്ളൂ. അപ്പോ ശുദ്ധഭക്തന്മാര് ബ്രഹ്മഭൂതാവസ്ഥയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കറിയാം ഈ ഭൗതികതയുടെ നിരർത്ഥകത ഒക്കെ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുക, അവരെയാണ് ബ്രഹ്മൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭൗതിക സുഖങ്ങൾക്കായിട്ട് ഇഷ്ടദേവതാ ഭജനം ചെയ്യലല്ല നമ്മളുടെ കർത്തവ്യം. നമ്മളുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നിത്യദാസത്വം, ഭഗവാന്റെ ആശ്രിതരാണ് നമ്മള്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ അറിയാം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. സമ്പൂർണ്ണ ബ്രഹ്മജ്ഞാനം അതെന്താണ് എന്നാണ് 30-ാമത്തെ ശ്ലോകം. സാധി ഭൂതാധിദൈവം മാം സാധിയജ്ഞം ജയേ വിദു പ്രയാണകാലേ ബിജമാം തേ വിദുർയുക്തചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാനെ അറിയണം അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ബോധം എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും ഒക്കെ നിയന്താവ് ഭഗവാനാണ് എന്ന് അറിയുമ്പോൾ അവർക്ക് മരണസമയത്തും അന്ത്യകാലത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും എന്നാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. കൃഷ്ണാവബോധവാനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവദ്ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. മരണവേളയിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ഭാവത്തെ പ്രാപിക്കും എന്ന് നമുക്കറിയാം. ഭരത ചക്രവർത്തിയുടെ കഥ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ കഥ കേട്ടിട്ടുണ്ട്. അങ്ങനെ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ആരംഭം മുതലേ പ്രവർത്തിച്ചു വരുന്നവർക്ക് അന്ത്യകാലത്തും ഭഗവത് സ്മരണയുണ്ടാവും. അങ്ങനെ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാവബോധവാനാകാം എന്നതാണ് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. കൃഷ്ണാവബോധം വളർന്നു വരുമ്പോൾ ജീവാത്മാവിന് മനസ്സിലാവും താൻ കൃഷ്ണനെ മറന്നുപോയത് കൊണ്ടാണ് ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അധീനപ്പെട്ട ബദ്ധനായതെന്ന്. നമ്മള് ആദ്യമേ നമുക്ക് അറിയാമായിരുന്നു നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും കൃഷ്ണ പ്രേമമുണ്ട്, ആ ദൈവികതയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതൊന്ന് പ്രബലമാക്കി എടുക്കണം. കാലാന്തരത്തില് പല പല ജന്മങ്ങളിലൂടെ കടന്നുപോയ ഈ ജീവാത്മാവ് ആ ഭഗവാനുമായുള്ള നമ്മുടെ ബന്ധത്തിനെ മറന്നുപോയിരിക്കണു. നമുക്ക് ഇപ്പോഴിനി അത് നമുക്കൊന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം. അതിനു വേണ്ടിയാണ് നമ്മള് ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, ഭക്തിയുദ്ധ സേവന നിരതരാവുക. അങ്ങനെ നമ്മൾക്ക് ഭക്തിയില് പടിപടിയായിട്ട് ഉയർന്നു വരണം. സമയമായില്ല അല്ലെ, ഒരു കഥ പറയട്ടെ. ഹരേ കൃഷ്ണ. ഏത് പ്രവൃത്തി ചെയ്യും മുമ്പും കൃഷ്ണ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടാവുക നമുക്ക്. ഭഗവാന്റെ പാദത്തില് സമസ്ത കർമ്മങ്ങളും സമർപ്പിക്കുക. ഇന്നർ ട്രൂത്ത് ഉണ്ട്, അത് പ്രകാശിതമാവും. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്ന കാണാം. അപ്പൊ ഭഗവാനൊപ്പം മഹാലക്ഷ്മി ഉണ്ടാവും.
എപ്പോഴും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ശാന്തി, സമാധാനം, ഐശ്വര്യം, നീതി എല്ലാം കിട്ടും എന്നാണ്. അപ്പോ നമ്മുടെ നിത്യബന്ധു ഭഗവാനാണ്. ആ ഭഗവാനുമായിട്ട് അസോസിയേഷനാണ് നമ്മൾ എപ്പോഴും ഉണ്ടാവേണ്ടത്. ശ്രീഹരിപ്രിയതാം അല്ലെ. ഏത് പ്രവൃത്തിയും ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനെ പറയാം, ശ്രീഹരിപ്രിയതാം. ഭഗവാന് ശ്രീഹരിക്ക് ഇഷ്ടമുണ്ടാവണം. അതിനു വേണ്ടിയാണ് തദർപ്പിതമായിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ മെറ്റീരിയൽ പ്രോസ്പെരിറ്റി അല്ല നമ്മെ നമ്മളാക്കുക. ഇപ്പൊ 10 കിട്ടുകിൽ 100 മതി എന്നൊക്കെ കേട്ടിട്ടുണ്ട് വരികൾ അല്ലെ. ആശയാകുന്ന പാശ മതിയെന്ന് എന്നൊക്കെ. അപ്പൊ ആശ ഒരിക്കലും കുറയില്ല. 10 കിട്ടിയാൽ 100 കിട്ടണം, അങ്ങനെയൊക്കെയാണ്. ഒപ്പം ആഗ്രഹം കുറച്ചൊക്കെ ആവാം, ഒപ്പം സ്പിരിച്വൽ പുരോഗതിയും നമുക്ക് വേണം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര എന്ന് സഞ്ജയൻ പറയുന്നുണ്ട്. രണ്ടും വേണം അല്ലെ. യോഗേശ്വരനും വേണം, പാർത്ഥനും വേണം. രണ്ടുണ്ടെങ്കിലേ അവിടെ വിജയം ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ ഭൗതികതയും കുറച്ചൊക്കെ വേണം, അത് കൂട്ടത്തില് ആധ്യാത്മികതയും വേണം. ഭഗവാനെ നമ്മള് ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കണം. ഭഗവാനെ മറന്നൊരു കളി വേണ്ട അല്ലെ. ഇപ്പൊ ജീവിതം പൂർണ്ണമാവാൻ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എല്ലാ ആശ്രമധർമ്മങ്ങളും നിറവേറ്റണം. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീഡമാണ് അല്ലെ. ഫ്രീഡം ഫ്രം ഡിപ്പെൻഡൻസി ആണ്. നമ്മളിപ്പോ ഡിപ്പെൻഡൻസ് ആണ് ഫോർ സോ മെനി തിങ്സ് ഓഫ് ഹാപ്പിനെസ്. പലരുടെയും ആശ്രയിച്ചിട്ടാ നമ്മളുടെയൊക്കെ ആ സന്തോഷം നിൽക്കുന്നത്. അല്ലാതെ അവര് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ് നമ്മളെന്ന് വെച്ചാല് നമ്മൾ അയാളുടെ അടിമയല്ലേ. പിന്നെ അയാളുടെ മൂഡ് അനുസരിച്ചായിരിക്കും നമ്മുടെ സന്തോഷം നിൽക്കുക അല്ലെ. അങ്ങനെ ആവരുത് ഒരിക്കലും. എങ്ങനെയപ്പോ ഇതിൽ നിന്ന് രക്ഷപ്പെടുക? അത് നമ്മുടെ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് പറ്റുള്ളൂ. ഒരു ആചാര്യന്റെ അടുത്ത് ഒരു അമ്മ ആചാര്യന്റെ പ്രഭാഷണമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പറയാണ്, ഈശ്വര കഥകളൊക്കെ എപ്പോഴും കീർത്തിക്കണം, നാമം ജപിക്കണം, എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവണം എന്നൊക്കെ പറയാണ്. അപ്പോഴ് ഒരമ്മക്ക് കരച്ചിൽ വരിക. അപ്പൊ ഗുരു ചോദിച്ചു, എന്തിനാ വിഷമിച്ചെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്കിതിനൊന്നും സാധിക്കില്ല ഗുരു. കാരണം എനിക്ക് മകന്റെ കുട്ടിയെ നോക്കണം. അപ്പോഴ് എനിക്ക് ഇതിനൊന്നും സമയമില്ല. അതുകൊണ്ട് എനിക്ക് ഇനിയും ജന്മം എടുക്കേണ്ടി വരില്ലേ, അതോർത്തിട്ടാണ് ഞാന്. അപ്പോ പറയാണ്, ഗുരു പറഞ്ഞു കൊടുത്തു, അപ്പോ കുഞ്ഞിനെ ബാലഗോപാലൻ എന്ന് കരുതാ. അങ്ങനെ പ്ലേ വിത്ത് ഹിം, അങ്ങനെ ബാലഗോപാലന്റെ കൂടെ നമ്മൾ കളിക്കുന്നതായിട്ട് വിചാരിച്ചിട്ട് കളിക്കുക. അങ്ങനെ എല്ലാം ബാലഗോപാലനെ കുളിപ്പിക്കണു, ഭഗവാനെ ഉണ്ണിക്കണ്ണനെ ഊട്ടുന്നു, അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്യണം. അപ്പോഴെല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ആ അമ്മയെ ഗുരു കണ്ടു. ഗുരു പോയി അവരെ നമസ്കരിച്ചു എന്നാണ് ശിഷ്യര് ചോദിച്ചപ്പോ പറയാണ്, ഷീ ഈസ് എ റിയലൈസ്ഡ് മാസ്റ്റർ നൗ എന്ന്. അപ്പൊ ആന്തരികമായിട്ടുള്ള ആ പരിപൂർണ സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുകയാണ്. ആ ഭഗവാനെ ആശ്രയിച്ചിട്ട് അവര് പൂർണ്ണ സന്തോഷത്തിൽ ജീവിക്കുകയാണ്. ഇപ്പൊ മറ്റൊരാളെ ആശ്രയിച്ചിട്ട് സന്തോഷം ഉണ്ടാക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. ആന്തരികമായിട്ടാണ് നമ്മൾക്ക് സന്തോഷം ഉണ്ടാവേണ്ടത്. അപ്പൊ നമ്മുടെ അന്തരംഗത്തിലിരിക്കുന്ന ഭഗവാനുമായിട്ടാണ് നമ്മൾക്ക് കൂട്ടുവേണ്ടത് അല്ലെ. ഭഗവാനാണ് എല്ലാവരുടെയും ഡിയറസ്റ്റ് ഫ്രണ്ട്, അഭ്യുദയകാംക്ഷി, നമുക്കറിയാം. ഇപ്പോ ഒരു സർവേ കല്ലിന്റെ കഥ പറയട്ടെ. അതായത് ഈ വിഗ്രഹങ്ങള്, മൂർത്തികളൊക്കെ ഉണ്ടാവണത് കരിങ്കല്ലുകൊണ്ടാണ് അല്ലെ. അപ്പോ പാറയിൽ നിന്നൊക്കെയാണ്. അപ്പോ ഒരു ശില്പി പാറ പൊളിക്കുന്ന ഒരു സ്ഥലത്ത് ചെല്ലാണ്. അപ്പോ അയാൾക്കൊരു വിഗ്രഹം ചെയ്യണം. അതിനൊരു മൂത്ത പാറക്കഷ്ണം, ഒരു നല്ല സൂട്ടബിൾ ആയിട്ടുള്ള ഒരു പാറക്കഷ്ണം കിട്ടണം. അവിടെ ചെന്ന് ചോദിച്ചു പാറ പൊട്ടിക്കുന്ന ആളോട്. അപ്പോൾ അയാൾക്കാണെങ്കിൽ ഈ സർവേക്കല്ല് 1000 സർവേക്കല്ലിന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, സർക്കാരിന് സപ്ലൈ ചെയ്യണം. അതിനു വേണ്ടി വെച്ചിട്ടുണ്ട്, എല്ലാം പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് സൂട്ടബിൾ ആയത് തെരഞ്ഞെടുത്തോളൂ പറഞ്ഞു. അപ്പൊ അയാൾ ഉളി കൊണ്ട് ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ അയാൾക്കറിയാം ഏതാണ് നല്ലതായിട്ടുള്ള കരിങ്കല്ല്. അങ്ങനെ അയാൾ ഒരെണ്ണം എടുത്തു. 2 അടി നീളം, 3/4 അടി വീതി. കൊണ്ടുപോയി 2 മാസം കൊണ്ട് അയാൾ ഒരു നല്ല ലക്ഷ്മി രൂപം കൊത്തി ഉണ്ടാക്കി. വളരെ ചെറിയ മനോഹരായിട്ടുള്ള ഒരു വിഗ്രഹം. അപ്പൊ എന്താണ്, അടുത്തൊരു ക്ഷേത്രം ഉണ്ടാക്കുന്നുണ്ട്, അവിടെ പ്രതിഷ്ഠയ്ക്ക് ഇത് വേണം, ഡിമാൻഡായി. അങ്ങനെ ഈ ലക്ഷ്മി ദേവി അവര് മേടിച്ചു. അങ്ങനെ
ലക്ഷ്മി ദേവി ആർക്കാ വേണ്ടാത്തത് അല്ലേ? അങ്ങനെ ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠാ ദിനം വന്നു. ആളുകൾ ഇങ്ങനെ കാണിക്കയൊക്കെ കൊണ്ട് ഇങ്ങനെ ജനങ്ങള് കുറെ ജനത്തിരക്ക വന്നു. പാലഭിഷേകം, നെയ്യഭിഷേകം, എന്താ പറയാ, വലിയ പൂജകള് ഒക്കെ. അപ്പോ ആ പറമ്പിന്റെ മൂലയില് ഒരു പുതിയ സർവേ കല്ല് നിൽക്കുന്നു. അപ്പൊ ആ സർവേ കല്ല് ചോദിക്കുകയാണ്, എല്ലാവരും എങ്ങോട്ടാ പോണത് എന്ന് ചോദിക്കുക. അപ്പോ പറഞ്ഞു ആളുകള്, അവിടെ ഒരു പുതിയ ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ സർവേ കല്ല് ഉറക്കെ ചിരിച്ചു, പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് കഥയറിയാം? ഞങ്ങള് ട്വിൻസാണ്. ഒരേ പാറ പൊളിച്ചതിൽ നിന്ന് ഒന്ന് അവൻ, ഒന്ന് ഞാൻ. മാത്രല്ല, അവന് വെറും 7 കിലോ തൂക്കം മാത്രം, ഞാനോ ഫുൾ ടു ഫുൾ 20 കിലോ ഉണ്ട്. എന്റെ അടുക്കൽ ഉളി കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് മേല് തൊട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അതാണ് ഞാനിപ്പോഴും 20 കിലോ ഫുൾ ഉണ്ട് കണ്ടോ എന്ന്. അവൻ വെറും 7 കിലോ ഉള്ളൂ. നാണല്ലേ നിങ്ങൾക്ക്? അവന് പാലഭിഷേകം ചെയ്യാൻ പോണു, തേനഭിഷേകം ചെയ്യണു, ഇങ്ങോട്ട് ചെയ്തോളൂ എന്ന് പറയാണ്. അപ്പൊ നമ്മളൊക്കെ സർവേ കല്ലുകളായിട്ടാ ജനിക്കണത്. ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ കേട്ടതിന്റെ ഫലമായിട്ട് നമ്മളുടെ തൂക്കം കുറയും. ദുഷ്കൃതം നിറഞ്ഞിട്ടുള്ള ലഗേജുമായിട്ടാ വന്നിരിക്കണതേ നമ്മള്. അപ്പൊ പുണ്യപാപങ്ങൾ നിറച്ചിട്ട് വന്നിരിക്കുകയാണ്. പുണ്യം എന്ന് പറയണത് പെബിള് പോലെ ഒരു ചെറിയ ഗോലിക്കായുടെ അത്രേ ഉണ്ടാവുള്ളൂ. എന്നാ പാപമാണെങ്കിലോ ഫുട്ബോളിന്റെ അത്രയ്ക്ക് ഉണ്ടാവും. ചെറുതാണ് പുണ്യം അല്ലേ? എന്താ കാരണം? പരദ്രോഹത്തിന് ചാൻസ് നോക്കി നടന്ന് പാപം കൂടി കുന്നുപോലെ ആയി നമ്മളുടെ. അപ്പോ പുണ്യം ഒരു ചെറിയ പെബിളിന്റെ അത്രേ ഉള്ളൂ. അത് തന്നെ വേണം വെച്ച് കിട്ടിയതല്ല. സ്കൂള് വിട്ട് കുട്ടികൾ പോകുന്ന നേരം നെല്ലിക്ക വാങ്ങി പോവുകയാണ്. സഞ്ചിയിൽ ഒരു ദ്വാരം ഉണ്ടായിരുന്നു. ടും ടും എന്ന് കുറെ നെല്ലിക്കകൾ വീണു. കുട്ടികൾ അതൊക്കെ എടുത്ത് തിന്നു. ആയി നന്നായിട്ടുണ്ട്, നാളെയും ഈ ആള് ഈ നേരത്തെ ഇതിലും വലിയ ദ്വാരമുള്ള സഞ്ചിയും കൊണ്ട് വരട്ടെ എന്ന് കുട്ടികൾ പറഞ്ഞു. അപ്പൊ അറിയാതെ ചെയ്ത പുണ്യാണ് അല്ലേ? മറ്റേത് ഫുട്ബോളിന്റെ അത്രയ്ക്ക് ഉണ്ട് പാപം. ഇങ്ങനെ ഒരു ഇരുമുടി കെട്ടുമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജനിക്കണത്. അപ്പോ അർത്ഥാഗൃഹേ നിവർത്തന്തേ ശ്മശാനേ മിത്രബാന്ധവ. ആർജിച്ച ധനം അതൊക്കെ കൊണ്ടുപോകാൻ പറ്റൂല അല്ലേ? ഒക്കെ ഉപേക്ഷിച്ചു പോണം. പിന്നെയോ കൂടെ ആരെങ്കിലും വരുമോ? ശ്മശാനം വരെ ആരെങ്കിലും വന്നാലായി അല്ലെ? യമലോകത്ത് ആരെയും കൊണ്ടുപോകാൻ വകുപ്പില്ല. അവിടെ യാതനാ ശരീരം ലഭിക്കും. എന്നിട്ടോ കൊണ്ടാട്ടം വറക്കും പോലെ വറക്കും നമ്മളെ, ഓടിക്കും ചാടിക്കും ഒക്കെ ചെയ്യും. കൊന്നാലും ചാവാത്ത ശരീരാണേ അത്. അങ്കുഷ്ട മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാ പറയണേ, ഗരുഡ പുരാണത്തിലാ പറയണത്. ജഡശരീരം ഇവിടെ ഭസ്മമാക്കും, എന്നാല് അകത്ത് സൂക്ഷ്മ ശരീരം, ഒരു കാരണ ശരീരമൊക്കെ ഉണ്ട്. അതാണ് പോവുക. അതിനിരിക്കാൻ ഒരു യാതനാ ശരീരവും കിട്ടും. അപ്പോ തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര. എല്ലാം നിസ്സംഗമായിട്ട് കർമ്മം ചെയ്യാൻ നമ്മൾ പഠിക്കണം. അമ്മ കുഞ്ഞിനെ വളർത്തുന്നത് നിസ്സംഗമായിട്ടാ, ഒന്നും ആഗ്രഹിച്ചിട്ടല്ല അല്ലെ? അതേപോലെയാണ് നമ്മളും ഓരോ കർമ്മവും ചെയ്യേണ്ടത്. എന്താണ്? താമരയില പോലെ നിസ്സംഗരാവണം. താമരയിലയില് ജലത്തിലാ കിടക്കുന്നേ, എങ്കിലും ജലം പറ്റുന്നില്ല അല്ലേ? ബ്രൂഹി മുകുന്ദേദി രസനേ ബ്രൂഹി മുകുന്ദേദി എന്നാണ്. നാമം ജപിക്കുക, എപ്പോഴും നാമം ജപിക്കുക. ഭാഗവതത്തില് പല കഥകളുണ്ട് അല്ലേ? സിദ്ധാന്തമുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. സിദ്ധാന്തം എന്ന് പറഞ്ഞാല് ലക്ഷ്യപ്രഖ്യാപനമാണ്. ദൃഷ്ടാന്തമാണെങ്കിലോ ഇങ്ങനെ ജീവിച്ചവരുണ്ട്, അതുപോലെ ജീവിക്കൂ എന്ന് നമുക്ക് മാർഗം കാണിച്ചു തരാണ്. ഇപ്പൊ സർവേ കല്ലിനെ ലക്ഷ്മി വിഗ്രഹമാക്കി മാറ്റാൻ ഒരു ശില്പി വേണം അല്ലേ? അതാണ് ഗുരു. നമുക്കൊരു ഗുരു വേണം എന്ന് പറയണത്. ആയുധങ്ങളൊക്കെ ഉപയോഗിച്ച് ചെത്തി മിനുക്കും അല്ലെ? എതിര് നിൽക്കരുത്. ഗുരു പറയുന്നതൊക്കെ നമ്മൾ അനുസരിക്കണം, നിർദ്ദേശങ്ങളൊക്കെ. അത് കുറച്ച് ടഫായിട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ചെയ്യണം നമ്മള്. പരിപൂർണതയിൽ എത്തുമ്പോഴാണ് നമ്മൾ അറിയുക നമ്മൾ എത്ര ഉയർന്ന തലത്തിലെത്തി എന്ന്, ശ്രേയസ്കരമായ അവസ്ഥയിൽ എത്തുമ്പോൾ. അപ്പോഴാണ് അഭിഷേകം, പൂജ, ഉദയാസ്തമന പൂജ ഒക്കെ ഉണ്ടാവും അല്ലെ? ഇതൊക്കെ കണ്ടിട്ട് സർവേ കല്ല് ഇങ്ങനെ നെടുവീർപ്പിട്ടു അല്ലെ?
അന്ന് മേല് തൊട്ട് കളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോ നമ്മളും വളർന്ന് വളർന്ന് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഭാരം കുറയണം. അജ്ഞാനമൊക്കെ ദൂരേക്ക് എറിയണം. അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ എന്നാണ്. മഹത്തരമായ ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. യസ്മാനോ ദ്വിജതേ ലോകാനോ ദ്വിജതേ ജയ. ആരോടും ക്ഷോഭിക്കരുത്. ഇങ്ങോട്ട് ക്ഷോഭിപ്പിച്ചാലും ഒരിളക്കവും ഇല്ല. പറയുന്ന ആള് സ്റ്റോക്കുള്ള മോശം വാക്കുകളൊക്കെ കഴിയുമ്പോൾ വായിൽ വെള്ളം വറ്റിയിട്ട് അപ്പുറത്ത് പോയി സോഡ കുടിക്കും, അല്ലെ? അല്ലാതെ വേറെ ഒന്നും മെച്ചം ഉണ്ടാവില്ല. ഇപ്പോ പാപം ചെയ്യുന്നവർക്ക് 18 തരം നരകം ഉണ്ട് എന്നാണ് ഭാഗവതം പറയണത്. ഓരോ ടൈപ്പ് പാപത്തിന് ഓരോ ടൈപ്പ് നരകാണെന്നാ പറയാ. രൗരവം, മഹാരൗരവം, കുംഭീപാകം, അങ്ങനെ പിന്നെ എന്താണ് താമിശ്രം, അന്ധതാമിശ്രം, അങ്ങനെ കുറേ ഉണ്ട് നരകങ്ങള്. രുരു എന്ന് പറഞ്ഞാല് പാമ്പിനേക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ള ജീവികളാ. ഇങ്ങനെ ലക്ഷക്കണക്കിന് രുരുക്കളുള്ള ആ സ്ഥലത്തേക്ക് നമ്മളെ വലിച്ചെറിയും. എന്നിട്ടും പരിഭാഗം വന്നില്ലെങ്കിൽ മഹാരൗരവം, അവിടേക്ക് വലിച്ചെറിയും. ഓരോ നരകവും വർണ്ണന കേട്ടാൽ നമ്മൾ ഞെട്ടും ഓരോന്നും. അപ്പൊ അതുകൊണ്ട് തീരുമാനിക്കുക, സർവേക്കല്ലാവണോ അതോ വിഗ്രഹമാവണോ? നമ്മൾ തീരുമാനിക്കുക. താമിശ്രം എന്ന് പറഞ്ഞാല് ഇരുട്ടാണ് മുഴുവനും. അവിടേക്ക് നമ്മളെ പോകും. അവിടെ നമ്മൾ നടക്കുമ്പോ അവിടെ മരങ്ങൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാ. അതിന്റെ ഇലകളൊക്കെ ബ്ലേഡുകളാ. ആ ഇലകളൊക്കെ നമ്മുടെ മേലിങ്ങനെ ഒരഞ്ഞ് എല്ലായിടവും മുറിഞ്ഞ് ചോര വരും. അങ്ങനെയുള്ള കുംഭീഭാഗം എന്ന് പറഞ്ഞാല് ഒരു പാത്രത്തിലിട്ട് നമ്മളെ അങ്ങ് വേവിക്കും. അതാണ് കുംഭീഭാഗം എന്നുള്ള നരകം. അങ്ങനെ ഒരുപാട് നരകവർണ്ണന ശ്രീമദ് ഭാഗവതത്തില് കാണാൻ സാധിക്കും. സർവം ശ്രീകൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിലെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.